ഹലോ നമസ്കാരം. സുനീർ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇങ്ങനെ പ്രോഡക്റ്റുകൾ പരിചയപ്പെടുത്തൽ കുറവാണ്. പക്ഷേ ഇന്ന് യാദൃശ്ചികമായിട്ടും അടിപൊളി ഒരു പ്രോഡക്റ്റ്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് കണ്ടു. അപ്പം എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര ഒരു സംഭവം കാണുന്നത്. അപ്പം നിങ്ങളുമായിട്ട് കൂടി അത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതാണ് ഇന്നത്തെ വീഡിയോ, ഇൻവിസിബിൾ ഗ്രിൽസ്. ഇതിൻ്റെ കൂടുതൽ പ്രത്യേകതകളും, ഇൻവിസിബിൾ ഗ്രിൽസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം കാണാൻ കഴിയാത്തൊരു ഒബ്ജക്റ്റ് എന്നാണ് ഇപ്പോൾ നമ്മുടെയൊക്കെ മൈൻഡിൽ വരുന്നത്. അപ്പോൾ അത്തരത്തിലൊരു ഗ്രില്ല് എങ്ങനെയാണ്, അതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാം. ഇറ്റ്സ് മീ സുനീർ, വെൽക്കം ബാക്ക് ടു മൈ അനദർ വീഡിയോ വ്ലോഗ്. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഈ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുന്നതിനായിട്ട് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ മാനേജിംഗ് പാർട്ട്ണർ കൂടിയായ നമ്മുടെ ബിജിലാലേട്ടനാണ് കൂടെ ഉള്ളത്. ചേട്ടാ നമസ്കാരം, സുനീർ മീഡിയയിലേക്ക് സ്വാഗതം. അപ്പം സാധാരണ കേസിൽ നമ്മുടെ ഒരുപാട് ബിൽഡിങ്ങുകളിൽ കുറേ അധികം ഗ്രില്ലുകൾ കാണാറുണ്ട്. അപ്പം മീൻസ് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു ബിൽഡിംഗ് റൂൾ പ്രകാരം നമുക്ക് ഇത്തരത്തിലുള്ള ബാൽക്കണി ഏരിയ ഫുള്ളായിട്ട് അടയ്ക്കാൻ പാടില്ല അല്ലേ? ശരിയല്ലേ? അപ്പോൾ അതിന് പറയുന്ന പ്രധാന കാരണം, ഇൻ കേസ് എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫോഴ്സിന്, ഫയർ ഫോഴ്സ് ആയാലും മറ്റേതെങ്കിലും ഒരു റെസ്ക്യൂ സിസ്റ്റത്തിന് കയറാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അടയ്ക്കാൻ പാടില്ല എന്ന് പറയുന്നിടത്താണ് നമ്മുടെ ഈ ഒരു ഗ്രില്ലിൻ്റെ പ്രത്യേകത വരുന്നത്. അപ്പോൾ അതിനെ കുറിച്ചിട്ട് നമ്മുടെ പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവയ്ക്കാവും. ഓക്കെ, തീർച്ചയായും. നമ്മുടെ ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ ഈ വർഷം 2021 ജനുവരിയിലാണ്. പേയാടാണ് ഇതിൻ്റെ സ്ഥലം എന്നിട്ട് തിരുവനന്തപുരം ജില്ലയിൽ പേയാടാണ് ഈ കമ്പനി സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, 2-3 വർഷത്തെ ഒരു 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 കഷ്ടപ്പാടിൻ്റെ ഭാഗമായിട്ടാണ് ഈ കമ്പനി നമ്മൾ ഇപ്പം 1 ജനുവരി സ്റ്റാർട്ടപ്പ് ചെയ്തത്. ഓക്കെ, നമുക്ക് ഇപ്പോൾ ഈ ഈ ഗ്രില്ലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഇതിൻ്റെ പേര് തന്നെ ഇൻവിസിബിൾ ഗ്രില്ല് എന്നാണ്. ഓക്കെ, അതെന്ന് പറഞ്ഞാൽ അതേ പേര് പോലെ തന്നെയാണ്, ഇത് കാണാൻ കഴിയത്തില്ല. ഈ ഗ്രില്ല് കാണാൻ കഴിയും, നമ്മൾ അടുത്ത് നോക്കുമ്പോൾ മാത്രമേ ഈ ഗ്രില്ലിനെ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഒരു കുറച്ച് ദൂരം നോക്കുകയാണെങ്കിൽ ഈ ഗ്രില്ല് അവിടെ ഉള്ളതായിട്ട് നമുക്കറിയത്തില്ല. എത്ര മീറ്റർ? ഒരു 2-3 മീറ്റർ. 2 മീറ്റർ കഴിയുമ്പോൾ തന്നെ നമ്മൾ കണ്ണിൽ നിന്നത് കുറച്ച് അദൃശ്യമായിട്ട് പോവുകയാണ്. ഓക്കെ ഓക്കെ, ഫൈൻ. ഓക്കെ, അങ്ങനെയാണ് ഇതിൻ്റെ ടെക്നോളജി. അങ്ങനെയാണ് കാരണം ആ ഒരു നമ്മൾ വെളിയിലുള്ള വെയിലുമായിട്ട് അടിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രതിഭാസമാണ് ഇതിനെ കാണാൻ കഴിയാത്ത രീതിയിലോട്ട് വരുന്നത്. ശരിക്കും നമ്മൾ ഇൻവിസിബിൾ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മൈൻഡിലേക്ക് വരുന്നത് ശരിക്കും നമുക്ക് കാണാൻ പറ്റില്ല. കാണാൻ പറ്റില്ലാത്തൊരു പ്രോജക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് സാധാരണഗതിയിൽ ഒരു ഗ്ലാസ് പ്രോജക്റ്റാണ്. നമ്മൾ ശരിക്കും ഇത്തരത്തിലൊരു ഗ്രില്ല് എന്ത് മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്? അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് ഇത് ചെയ്തിരിക്കുന്നത് SS-ൻ്റെ പ്രോഡക്റ്റാണ്. SS എന്ന് പറയുമ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ. സ്റ്റെയിൻലെസ് സ്റ്റീൽ. ഇപ്പം മൈൽഡ് സ്റ്റീലുണ്ട്, സ്റ്റെയിൻലെസ് സ്റ്റീലുണ്ട്. ഇപ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് പറയുന്നതാണ് തുരുമ്പെടുക്കാത്ത സ്റ്റീല്, അതേപോലെ ആൻറ്റി റസ്റ്റ് അങ്ങനെയൊക്കെ വരുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിൽ തന്നെ ഗ്രേഡുകളുണ്ട്. ഓക്കെ, ഈ ഗ്രേഡുകൾ 304 മുതൽ നമുക്ക് അങ്ങോട്ടുള്ള ഗ്രേഡുകൾ തുരുമ്പെടുക്കാത്തതാണ്. നമ്മുടെ സാധാരണ കിച്ചൺ കബോർഡിനൊക്കെ യൂസ് ചെയ്യുന്ന, അതെ അതെ, നമ്മുടെ അതെ അതെ, അത് 202 ഉണ്ട്. അതെന്ന് പറയുന്നത് നമ്മൾ ഇരുമ്പുമായിട്ട് ചേരുന്ന ഒരു സ്റ്റീലാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ, ഇപ്പം സ്റ്റെയിൻലെസ് സ്റ്റീൽ ഒറിജിനൽ ആണെങ്കിൽ നമ്മൾ മാഗ്നറ്റ് വെച്ച് നോക്കി അറിയാം. അതെ, അപ്പം മാഗ്നറ്റിൽ പിടിക്കുന്നുണ്ടെങ്കിൽ അകത്ത് ഇരുമ്പ് കലർന്ന അംശം ഉണ്ടാണ് പിടിക്കുന്നത്. ഈ 202 മാഗ്നറ്റ് പിടിക്കും. ഓക്കെ, ഈ 304 തൊട്ട് മേലോട്ടുള്ള ഗ്രേഡിൽ മാഗ്നറ്റ് പിടിക്കത്തില്ല. ഓക്കെ, അതായത് നമുക്ക് അത്തരം സ്റ്റീലുകൾ നമ്മുടെ ഉപ്പിൻ്റെ അംശമുള്ള കടൽ തീരം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ, അല്ലെങ്കിൽ ഉപ്പ് കാറ്റ് വരുന്ന എന്തായാലും എന്തായാലും ഉപ്പ് വെള്ളത്തിൽ കൊണ്ട് ഇട്ടാൽ പോലും ഈ സാധനം തുരുമ്പെടുക്കത്തില്ല. സാധാരണഗതിയിൽ നമ്മുടെ ഇത്തരം ഹൈ റൈസ് ബിൽഡിംഗ് ഒക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് സാധാരണ ഒരു ബാക്ക് വാട്ടർ ആ സൈഡിലൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ആ ഒരു കടൽക്കാറ്റൊക്കെ ഏൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ മറ്റ് ഗ്രില്ലുകളെ അപേക്ഷിച്ചിട്ട് മറ്റ് ഗ്രില്ലുകൾ പലപ്പോഴും തുരുമ്പിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്. ഇതിൽ നമുക്കതിൽ ഒരു 1% പോലും ഇത്തരത്തിൽ തുരുമ്പ് പിടിക്കാനുള്ള ഒരു സാധ്യത. അതായത് അതായത് ഇപ്പം ഞാൻ പറയാം, ഇരുമ്പെന്ന് പറയുന്ന സാധനം തുരുമ്പെടുക്കും എന്നും പറഞ്ഞുകൊണ്ട് കപ്പലുണ്ടാക്കിയിരിക്കുന്ന ഇരുമ്പ് വെച്ചാലും, ഈ കപ്പൽ 24 hours 10 years ഒക്കെ കൂടുമ്പോഴായിരിക്കും കപ്പലൊക്കെ കരക്കടിപ്പിക്കുന്നത്. അപ്പോൾ ഈ 10 years അവർ കിടത്തുന്ന അത് പെയിൻറ്റിൻ്റെ ഒരു ഇത് കൊണ്ടാണ്, ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് ആ തുരുമ്പെടുക്കാത്തത്. ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞാൽ 304 1.5 mm തിക്നെസ്. അത് കഴിഞ്ഞാൽ ഈ 1.5 mm തിക്നെസ്സിലും
ഈ 304 മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അടുത്ത തിക്നെസ് എന്ന് പറഞ്ഞാൽ 2mm മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ 2mm മുതൽ 316 ആണ്. ഓക്കെ, 2mm 3mm 316 വെച്ചിട്ടാണ്. 316 എല്ലാന്നാണ് ആ ഗ്രേഡിന്റെ പേര് വരാം. ഓക്കെ, മെഡിക്കലിലൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് എൻ്റെ. എനിക്ക് തോന്നുന്നത് ഈ സർജിക്കൽ എക്യുപ്മെൻ്റ് ഒക്കെ വരുന്ന സമയത്ത്, നമുക്ക് ഈ ആക്സിഡൻ്റ് ഒക്കെ വരുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിനകത്തേക്ക് ഉപയോഗിക്കുന്ന ചില മെറ്റീരിയലുകളിൽ ഒരു അത് ഈ 316 എല്ല് പോലത്തെ മെറ്റീരിയൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ശരിക്കും നമ്മൾ ഇപ്പോൾ വർക്കല ഭാഗത്ത് നമ്മൾ കേട്ടൊരു ന്യൂസാണ് ഒരു ഹൈറൈസ് ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് ഒരു ലേഡി വീണിട്ട് മരിച്ചത്. അപ്പം ഇത്തരം സെറ്റപ്പുകളൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളിലാണ് സാധാരണ ഇത് സംഭവിക്കുന്നത്. അപ്പം അവിടെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലൊരു സംഭവം തന്നെയാണ് ഇത്തരത്തിലൊരു ഇൻവിസിബിൾ ഗ്രില്ല് എന്ന് പറയുന്നത്. പക്ഷേ പല നമ്മുടെ പല ക്ലയൻസും വീടിന് ഒരുപാട് സെക്യൂരിറ്റി കൊടുക്കും. പക്ഷേ ഇത്തരം ബാൽക്കണികളിൽ അല്ലെങ്കിൽ സ്റ്റെയർ ഏരിയകളിലൊന്നും ഇത് ചെയ്യാത്തതിൻ്റെ മെയിൻ വിഷയം ഇതിൻ്റെ കോസ്റ്റ് ഒന്നുമല്ല, ഇതിൻ്റെ ഭംഗിയാണ് പ്രശ്നം. ഇത്രയും മനോഹരമായ വീട് ചെയ്തു വെച്ചിട്ട് ഇത് ഇങ്ങനെ ഗ്രില്ലിട്ടിട്ട് അടച്ച് വൃത്തികേടാക്കണ്ടേ എന്നുള്ളൊരു ചിന്തയാണ്. അവിടെയാണ് ശരിക്കും നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ശരിക്കും ഞാൻ ചോദിക്കുന്നത്, ഇത് നമുക്ക് എത്രത്തോളം സേഫാണ്? സാധാരണ മുതിർന്ന ആളുകളും അല്ലെങ്കിൽ കുട്ടികളുമാണ് സാധാരണ ഇത്തരം കേസുകളിൽ ആക്സിഡൻ്റ് ആവാറുള്ളത്. അപ്പോൾ അവരെ എങ്ങനെ ഇത് പ്രൊട്ടക്റ്റ് ചെയ്യും? അല്ലെങ്കിൽ രണ്ട് കുട്ടികൾ ഒന്ന് ബാൽക്കണി നിന്നിട്ട് കളിച്ചു, ഒരാൾ ഒരാളെ തള്ളി, അപ്പോൾ ഈ ഒരു ഗ്രില്ല് ബ്രേക്ക് ചെയ്തിട്ട് താഴേക്ക് വരാനുള്ള സാധ്യത ഉണ്ടോ? ഇതിൻ്റെ സാധ്യതകൾ ഞാൻ പറയട്ടെ. ഇതിൻ്റെ സാധ്യതകൾ പറഞ്ഞാൽ, ഒന്ന്, കുട്ടികൾ ലിവിങ് റൂമിൻ്റെ ചേർന്നായിരിക്കും എപ്പോഴും ഒരു ബാൽക്കണി ഉണ്ടാകുന്നത് ഫ്ലാറ്റുകൾ. അപ്പോഴും ഇങ്ങനെ വരുമ്പോൾ കുട്ടികൾ ബോളിട്ട് കളിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഇട്ട് കളിച്ച് ഈ ബോള് നമ്മളെ ബാൽക്കണിയിൽ വഴി, അതായത് നമ്മളെ ബാൽക്കണിയുടെ ഔട്ട്സൈഡിലോട്ട് പോകുന്നു. അപ്പോൾ ഇവരിത് നോക്കാൻ വേണ്ടി ഔട്ട്സൈഡിലോട്ട് വരുന്നു, ഒരു സ്റ്റേ മറ്റേ സിറ്റൗണിലോട്ട് വരുന്നു. സിറ്റൗണിന് എങ്ങനെയായാലും ഒരു 4 അടി ഹൈറ്റ് വേണം അതിൻ്റെ ഹാൻഡ് റെയിലിന്. അപ്പോൾ ഇവർക്കാണെങ്കിൽ ഇത് തലയെത്തി നോക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവർ അകത്തുനിന്ന് ഒരു സ്റ്റൂൾ എടുത്തുകൊണ്ട് വരുന്നു, അതിൻ്റെ മണ്ടേക്കിരി നോക്കുന്നു. അങ്ങനെയാണ് കൂടുതൽ കുട്ടികളും ആക്സിഡൻറ്റ് വരുന്നത്. പിന്നെ ഇപ്പോൾ വല്ലാതൊരു ആക്സിഡൻ്റ് പറഞ്ഞാൽ, ഇപ്പോൾ ഈ ബാൽക്കണിയിലായിരിക്കും ഇവർ തുണികളൊക്കെ വിരിക്കാനോ അല്ലെങ്കിൽ ഒരു അശയൊക്കെ കിട്ടുക. അപ്പോൾ ഇതിൻ്റെ വെള്ളവും കാണും ഈ ടൈലും ഒഴിഞ്ഞ് കിടപ്പുണ്ടെങ്കിൽ അങ്ങനെ തെന്നിയും ആക്സിഡൻ്റ് ഉണ്ടാവാം. അങ്ങനെ രണ്ട് രീതിയിലുള്ള ആക്സിഡൻ്റാണ് വരുന്നത്. ഈ രണ്ട് രീതിയിൽ നിന്ന് പ്രൊട്ടക്ഷൻ ചെയ്യാൻ ഈ ഇൻവെസ്റ്റൽ ഗ്രില്ലിന് സാധിക്കും. അതായത് വലിയവർക്കായാലും കുഞ്ഞുങ്ങൾക്കായാലും, കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ മനഃപൂർവ്വം ഒന്നും ചെയ്യത്തില്ല. പക്ഷെ വലിയവർ മനഃപൂർവ്വം ഇത് വെളിയിൽ ചാടണം എന്ന് വിചാരിക്കുന്നവർക്ക് അങ്ങനെ നമുക്ക് ഇത് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് വരുന്ന ഒരു ഡൗട്ട്സ്, നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ എത്ര കിലോ വെയിറ്റ് ഇതിന് താങ്ങാൻ പറ്റും? ഇത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഇതൊരു സ്പൈഡർ നെറ്റ് പോലത്തെ ഒരു സംഭവമാണ്, ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്, നമ്മുടെ ചിലന്തി വല പോലെ. അപ്പോൾ അതിലേക്ക് ഒരാൾ വീണ് കഴിഞ്ഞാൽ എത്ര കിലോഗ്രാം വെയിറ്റ് ഉണ്ടെങ്കിലാണ് ഈ ഒരു സ്റ്റീൽ സ്ട്രക്ചർ ബ്രേക്ക് ചെയ്യാൻ പറ്റുക? ഇത് വന്നിട്ട് ഇത് സിംഗിളായിട്ട് നോക്കുകയാണെങ്കിൽ, ഒരു വയർ സിംഗിളായിട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ 152 കിലോ ആണ് ഇതിൻ്റെ ബ്രേക്കിംഗ് എന്ന് പറയുന്നത്. നമ്മളിത് ഇപ്പോൾ ഈ പറഞ്ഞ കണക്ക് ഒരു ഗ്രില്ലായിട്ട് ചെയ്ത് കഴിയുമ്പോൾ, ഇത് മുമ്പേ പറഞ്ഞു ചിലന്തി വില പോലത്തെ സംഭവം ചെയ്ത് കഴിയുമ്പം അത് നെറ്റ് എന്ന് പറയുന്ന 400 കിലോ വരെ താങ്ങുള്ള ശേഷി ഇതിനുണ്ട്. ഓക്കെ, അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാനൊക്കെ വന്നിട്ട് ഒരു 70-75 കിലോ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ശരിക്കും ഞാൻ ആ ഒരു സ്ട്രിപ്പിൽ ഹാങ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും ഇത് പൊട്ടില്ല. അപ്പോൾ അതിന് മിനിമം ഇത് പൊട്ടണമെങ്കിൽ എബോവ് 400 കിലോഗ്രാമിന് അല്ല, പൊട്ടണമെങ്കിൽ 152 കിലോ, സോറി 152. നമ്മൾ ആ നെറ്റിൽ നമ്മൾ അടിക്കുകയാണെങ്കിൽ, അതായത് നമ്മളിപ്പം ദൂരെ നിന്ന് നമ്മൾ ആഞ്ചു വരെയാണ്, ആഞ്ചു വരുമ്പോൾ 400 കിലോ കൂടുതൽ വരെയാണെങ്കിൽ മാത്രമേ ഈ നെറ്റ് പൊട്ടത്തുള്ളൂ. ഓക്കെ ഓക്കെ ഓക്കെ. അതായത് ഇപ്പോൾ ഒരാൾ ഇങ്ങനെ ഓടി വന്നിട്ട് മറ്റേ നെറ്റിലോട്ട് വീഴുകയാണെങ്കിൽ തിരിച്ച് പോകത്തേ ഉള്ളൂ, ബ്രേക്കാവില്ല. ബ്രേക്കാവണേ 400 കിലോയ്ക്ക് മുകളിൽ പോകണം. പിന്നെ ഇപ്പം 400 കിലോ മുകളിൽ പോകാൻ, ഇപ്പം നമ്മളിപ്പം ദൂരെ നിന്ന് ഒരാൾ ആഞ്ഞു വരികയാണെങ്കിൽ 400 കിലോയ്ക്ക് മുകളിലേക്ക് പോകും. അതെ, അല്ലെന്നുണ്ടെങ്കിൽ നോർമൽ കേസിൽ എന്തായാലും ബാൽക്കണിയിൽ അത്രയും ഫോഴ്സിന് വന്ന് ഇടിക്കാനുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ടാകും. 400 കിലോഗ്രാം വരുവാണെങ്കിൽ മിനിമം കുറച്ച് ഓടാനുള്ള ഒരു ദൂരം നമുക്ക് കിട്ടണം, അല്ലാണ്ട് നമ്മൾ വന്ന് ഇതിനകത്ത് ഇടിച്ചു കഴിഞ്ഞാലും പുറത്തേക്ക്. അതെ, ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പം ടൈൽസിൽ വീഴുന്ന വെള്ളത്തിന്റെ കാല് തന്നുക, അതൊന്നും 400 കിലോ പോകണില്ല. പിന്നെ അതേ ഉള്ളൂ വലിയവർക്ക് സംഭവിക്കുന്ന ഏറ്റവും വലിയ സംഭവം, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ബാക്കിയുള്ളതൊന്നും അവർക്ക് അങ്ങനെ ലിവിംഗ് റൂമിൽ നിന്ന് ഓടി വരേണ്ട കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പിന്നെ ലിവിംഗ് റൂമിൽ നിന്ന് ഇതാണെങ്കിൽ ചിലപ്പം കാലി തന്നെ വന്നാലും അവർക്ക് അത്രയും ദൂരമൊന്നും പോയി വേണ്ട കാര്യവും വരുന്നില്ല. നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഇപ്പോൾ ബാൽക്കണി ഏരിയയിൽ പറഞ്ഞു, നമുക്ക് ഇത് എത്ര വൈഡിലാണ് അല്ലെങ്കിൽ എത്ര ഏരിയയിലാണ് നമുക്കിത് ചെയ്യാൻ സാധിക്കുക? എത്ര ഏരിയയിലാണെങ്കിലും സാധിക്കും.
മീൻസ് വളരെ വൈഡായിട്ടുള്ള ഒരു സ്പാനുള്ള ഒരു 10 meter by 10 meter ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇത് ചെയ്യാൻ സാധിക്കും. ചെയ്യാൻ സാധിക്കും, പക്ഷെ അതിന് നമ്മൾ ഇതിന്റെ മെത്തേഡ് മാറുമെന്നേ ഉള്ളൂ. മറ്റൊരു രസകരമായ സംഭവം എന്ന് പറയുന്നത് നമുക്കിത് കുട്ടികൾക്കും മുതിർന്നവർക്കും അല്ലെങ്കിൽ നമുക്ക് തന്നെയും ഇങ്ങനെ ഹൈറൈസ് ഒരു ബിൽഡിങ്ങിൽ നിന്ന് നമുക്ക് താഴേക്ക് വീഴുന്ന ആ ഒരു സുരക്ഷയോടൊപ്പം തന്നെ ഇത് കള്ളന്മാരിൽ നിന്ന് രക്ഷിക്കാനും പെർഫെക്റ്റ് ആയിട്ടൊരു സാധനമാണ്. അതെങ്ങനെ വർക്ക് ചെയ്യുന്നു ചോദിച്ചാൽ, പിന്നെ നമുക്ക് ഇതിലേക്ക് ഇത് ഒന്ന് ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ നായ് പോലുള്ള ജീവികളൊക്കെ ഇത് കടിച്ച് പൊട്ടിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഒരു ബീപ് സൗണ്ട് കേൾക്കും, അല്ലെങ്കിൽ ഒരു അലാറം സെറ്റ് ചെയ്ത് വെക്കുന്ന കൂട്ടത്തിൽ ഇതിന്റെ ഏത് വയർ കട്ട് ചെയ്യുന്ന സമയത്തും ആര് കട്ട് ചെയ്താലും എങ്ങനെ കട്ട് ചെയ്താലും കട്ട് ആവുകയാണെങ്കിൽ അലാറം അലാറം ഇറിറ്റേഷൻ അലാറം ആയിരിക്കും ഉണ്ടാകുന്നത്. ഓക്കെ, അത് ഈ നമുക്ക് ഈ പറയുന്ന ഇൻവിസിബിൾ ഗ്രില്ലിൻ്റെ കൂടെ അത് ജസ്റ്റ് അതിൻ്റെ കൂട്ടത്തിൽ വരുന്നത്? അതിൻ്റെ കൂട്ടത്തിലല്ല വരുന്നത്, കാര്യം ഇത് ചെയ്യേണ്ട സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അലാറം സിസ്റ്റം വെക്കുമ്പോൾ ബാൽക്കണിയിൽ പല ഇപ്പം ഫ്ലാറ്റിൻ്റെ ബാൽക്കണിയിൽ അലാറം സിസ്റ്റം വെക്കണമെന്നില്ല, കാര്യം അത് ഒരു ഒരു കാരണവശാലും ഒരു പിന്നെ ജീവികൾക്കോ അല്ലെങ്കിൽ കള്ളന്മാർക്കോ അതുവഴി എന്തായാലും പോകാൻ പറ്റത്തില്ല, കാരണം അവർക്ക് കയറാനും പറ്റത്തില്ല. പിന്നെ അലാറം സിസ്റ്റം വയ്ക്കുന്ന നമ്മൾ വീടുകളിലെ വിൻഡോസ് അങ്ങനെയുള്ള ഭാഗത്ത് മാത്രമാണ് നമ്മൾ അലാറം സിസ്റ്റം സെറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അതിന് അത് അതുകൊണ്ട് തന്നെ അത് പ്രത്യേകം പ്രത്യേകമായിരിക്കും. ഇപ്പോൾ അലാറം വേണമെന്ന കസ്റ്റമേഴ്സിന് അലാറം സിസ്റ്റം കൊടുക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ മെയിനായിട്ട് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, നമുക്ക് പല വീടുകളിലും പല ഈ പക്ഷികളൊക്കെ വന്നിട്ട് കൂട് കൂട്ടുന്ന ഒരു പരിപാടിയുണ്ട്, അവിടെയൊക്കെ ഈ നെറ്റ് വെച്ചിട്ട് അടിച്ചിട്ട് അത് ഭയങ്കര വൃത്തികേടാണ്. ഈ ഒരു സാധനത്തിനകത്ത് ഒരിക്കലും പക്ഷികൾക്ക് കയറാൻ പറ്റില്ല, പക്ഷികൾ കയറാൻ പറ്റില്ല, പക്ഷികൾക്ക് ലാൻഡ് ചെയ്യാനുള്ള ടെൻഡൻസി ഇല്ലാത്തൊരു സൗകര്യം ഇതിനകത്തുണ്ട്. കാരണം നമ്മൾ വെർട്ടിക്കൽ മാത്രമാണ് ഇത് കൊടുക്കുന്നത്, ഹൊറസോണ്ടൽ ഒരു ഭാഗത്ത് മാത്രമേ വിടുന്നുള്ളൂ. അപ്പോൾ ഈ ഹൊറസോണ്ടൽ ഉണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലും ടെൻഡൻസി അവർക്കുള്ളൂ ലാൻഡ് ചെയ്യാനുള്ള. തീർച്ചയായിട്ടും ഒരിക്കലും ഫ്ലൈ ചെയ്ത് വന്നിട്ട് ഈ ഒരു ഗ്യാപ്പ് അതിനകത്ത് കയറാൻ പറ്റില്ല, കാരണം ഏറ്റവും ചെറിയ ഒരു പക്ഷിയാണെങ്കിൽ പോലും 1 inch കൂടുതൽ കാണും അവർക്കുള്ള വിങ്സ് വരുന്ന സമയത്ത്. അതെ അതെ, ഒരു ഇത് 3 inch വീതിക്കാണ് എന്റെ സ്റ്റാൻഡേർഡ്, 3 inch ആണ്. അപ്പോൾ കസ്റ്റമേഴ്സിന് ഇപ്പോൾ 2 inch വേണമെങ്കിൽ ചെയ്യണമെങ്കിൽ ആ 2 inch നമുക്ക് ചെയ്ത് കൊടുക്കാം. പക്ഷേ 2 inch ചെയ്താലുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ലോങ് വ്യൂ നമ്മൾ കണ്ടി തട്ടും. നമ്മൾ ഈ 3 inch ആണെങ്കിൽ ഈ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ലോങ് വ്യൂ എന്ന് പറയുന്നത് നമ്മൾ ഇങ്ങനെ ഒരു ഗ്രില്ലുണ്ടെന്ന് നമ്മളെ കണ്ണ് പോലും അറിയത്തില്ല. ആ ലോങ് വ്യൂ കറക്റ്റ് ആയിട്ട് തന്നെ വരും. നമ്മൾ ഇത്രയും നേരം ഈ പ്രോഡക്റ്റിനെ കുറിച്ചിട്ട് കുറെ ഡീപ്പായിട്ട് സംസാരിച്ചു. അപ്പം എല്ലാവരും രസകരമായിട്ടായിരിക്കും ഇത് കേട്ടിരിക്കുക. പക്ഷെ ഇപ്പം എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു ചിന്ത എന്ന് പറയുന്നത് ഇതിന് എത്ര റേറ്റാവും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇത് ഒരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ഇതിൻ്റെ സർവീസ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഇതിൻ്റെ വാറണ്ടി കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ എന്നായിരിക്കും ഇനി നമ്മുടെ പ്രേക്ഷകർക്ക് അറിയേണ്ടത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊന്ന് പറയാം. ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത മെയിൻ്റെനൻസ് ഇതിനകത്ത് ആവശ്യമില്ല, മെയിൻ്റെനൻസ് ഇതിനകത്ത് ആവശ്യമില്ല. അത് അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഡ്യൂറബിലിറ്റിയും കൂടുതലാണ്. ഓക്കെ, നമ്മളെ വയറിന് 10 years വാറണ്ടി തന്നെ ഉണ്ട്. റീപ്ലേസ്മെന്റ് വാറന്റി ഉണ്ട്. പിന്നെ പ്രോഡക്റ്റിന് മൊത്തത്തിൽ 5 years വാറന്റിയാണ് കൊടുത്തിരിക്കുന്നത്, അതും റീപ്ലേസ്മെന്റ് വാറന്റിയാണ്. ഓക്കെ, പിന്നെ പിന്നെ ഇനി നമുക്ക് ഇതിലേക്ക് വരുന്നത് ഇതിന്റെ റേറ്റാണ്. റേറ്റ് നമുക്ക് വിത്ത് അലാറം വിത്തൗട്ട് അലാം നേരത്തെ നമ്മൾ പറഞ്ഞാണ്. ഇപ്പം നമുക്ക് തന്നെ ഇത് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, നമുക്ക് ആൻറ്റിബയോട്ടിക്സിന് വേണ്ടി മാത്രം പക്ഷികളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാം. പിന്നെ ഈ പറഞ്ഞതുപോലെ നമുക്ക് സേഫ്റ്റിക്ക് മുൻതൂക്കം കൊടുത്തിട്ട് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ആ റേറ്റ് ഡിഫറൻസും ആ മെറ്റീരിയൽ ക്വാളിറ്റിയെ കുറിച്ചിട്ടൊന്ന് പറയാമോ? അപ്പോൾ ഇതിനകത്ത് ഉള്ളതെന്ന് പറഞ്ഞാൽ 304 ഉണ്ട്. 304 1.5 mm തിക്നെസ്സിലുള്ള വയറിൽ ഇൻവിസിബിൾ ഗ്രിൽ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ മേടിക്കുന്നത് 325+ ടാക്സ്. ടാക്സ് 18% ആണ്. ഓക്കെ, നമ്മുടെ GST ടാക്സ് തന്നെയാണ്. അതെ അതെ അതെ. പിന്നെ അടുത്തതെന്ന് പറയുന്നത് 2 mm തിക്നെസ്സാണ്. 2 mm തിക്നെസ് ആകുമ്പം അതിൻ്റെ ഗ്രേഡ് വന്നിട്ട് 316 ആണ്. 316 അത് സർജിക്കലിനൊക്കെ ഉപയോഗിക്കുന്ന ഗ്രേഡ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ316 എൽ എന്നാണ് ആ ഗ്രേഡിന്റെ പേര്. ശരി, അപ്പോഴാ അത് വെച്ച് ചെയ്യുന്നതിന് നമ്മൾ 350+ ടാക്സ്. അത് കേരളത്തിൽ എവിടെയായാലും. നിങ്ങൾ ഈ സാധനം മേക്ക് ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യൻ മേഡ് തന്നെയല്ലേ? ആ, ഇത് മേക്ക് ഇൻ ഇന്ത്യ ആണ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, നമുക്ക് വിശ്വസിച്ചിട്ട് നമുക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ ഈ പ്രോഡക്റ്റ് നമ്മൾ തന്നെ ചെയ്തെടുക്കുന്നതാണ്. എല്ലാ ഇതിൻ്റെ എല്ലാ A to Z സാധനവും നമുക്ക് വേണ്ടി ചെയ്യുന്ന പ്രോഡക്റ്റ് ഇന്ത്യൻ മേഡ് തന്നെ. ഇന്ത്യൻ മേഡ് തന്നെ. ഓക്കെ, അതുപോലെ നമുക്ക് കേരളത്തിൽ ഇപ്പം നിങ്ങളുടെ ഓഫീസ് എവിടെയൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്? നമുക്ക് ഓഫീസ് ഇപ്പം തിരുവനന്തപുരം മാത്രമാണ് ഉള്ളത് നമുക്ക്. പക്ഷേ ഓൾ കേരള നമ്മൾ ഈ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ സെയിം റേറ്റിൽ തന്നെ ഓൾ കേരള ഈ പ്രോഡക്റ്റ് നമുക്ക് എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്നു. ഓക്കെ,
അപ്പം ഞാൻ വേറെ ഒന്നുകൂടെ ചോദിക്കുന്നത്, നമ്മുടെ സാധാരണ അങ്ങനെയല്ല, നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനാണെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ടാണ് നിങ്ങളെടുക്കൽ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഒരു എൻക്വയറി വരുവാണെങ്കിൽ ഒരു ഡിസ്കൗണ്ട് പ്രൈസിൽ ചെയ്യാൻ സാധിക്കത്തില്ലേ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്കൊരു പ്രസന്റ് കണക്കിൽ നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കാം. നമുക്ക് ഈ വീഡിയോയുടെ താഴെ ഇവരുടെ കമ്പനിയുടെ ഫുൾ ഡീറ്റെയിൽസും പ്രോഡക്റ്റ് ഡീറ്റെയിൽസും ഫോൺ നമ്പറും എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിക്കാം. ഡയറക്റ്റ് വിളിക്കൽ മാത്രമല്ല, അതിന് മുന്നേ ആയിട്ട് ഇവർ ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു വർക്ക്, നമ്മളിപ്പോൾ ഒരു വീഡിയോ കണ്ടുള്ള പരിചയമാണല്ലോ ഉള്ളത്, വർക്ക് കാണണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ട്രെങ്ത് കാര്യങ്ങളൊക്കെ പരിശോധിക്കണമെന്നുണ്ടെങ്കിൽ ഇവർ ചെയ്തിട്ടുള്ള ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. അത് വന്നിട്ട് നമുക്ക് കണ്ട് പരിശോധിച്ചതിന് ശേഷം അല്ലേ ഓർഡർ ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും. ട്രിവാൻഡ്രത്ത് ഇപ്പം നിലവിൽ എവിടെയൊക്കെയാണ് നിങ്ങളുടെ ഈ ഒരു ഇൻസ്റ്റാളേഷൻ നടക്കുന്നത്, ഈ ഒരു പ്രോഡക്റ്റിൻ്റെ? ഇതിൻ്റെ ഫസ്റ്റ് ക്ലയൻറ്റ് എന്ന് പറഞ്ഞാൽ എമ്മതിലേക്ക് വന്ന ഫസ്റ്റ് ക്ലയൻറ്റ് എന്ന് പറയുന്നത് ആർടെക്കിൻ്റെ അശോക് സാറാണ്. ഓക്കെ. അപ്പോൾ അശോക് സാറിൻ്റെ ഡയമണ്ട് എന്ന് പറയുന്ന ആ പ്രോജക്റ്റിൻ്റെ ഫുൾ ഏകദേശം എനിക്കൊന്ന് ഒരു 12,000 സ്ക്വയർ ഫീറ്റ് അതിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ബിൽഡിങ്ങിൻ്റെ ഭംഗിയിൽ ഉപരി നമ്മുടെ ഒരു സേഫ്റ്റിക്ക് പ്രാധാന്യം കൊടുക്കുന്നവർക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ്, 100% ഷുവറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റിനെ കുറിച്ചിട്ട് കൂടുതൽ അറിയണമെങ്കിൽ, ഇതിനെക്കുറിച്ചിട്ട് അടുത്തറിയണമെങ്കിൽ നമ്മുടെ വിജിലാലേട്ടനെ വിളിക്കാം. നമ്പർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചേട്ടൻ ഇപ്പോൾ എൻ്റെ അടുക്കൽ പറഞ്ഞ് തന്നതിനേക്കാൾ നന്നായിട്ട് അവരുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം സ്ക്രീൻ ഷെയർ ചെയ്തതിന് ഒരുപാട് സന്തോഷം. വീണ്ടും മറ്റൊരു അവസരത്തിൽ നമ്മുടെ തന്നെ പ്രോജക്റ്റിൽ ക്ലയൻറ്റ് ഇങ്ങനെ പറയുമ്പോഴത്തെ അത്തരം പ്രോജക്റ്റിൽ വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അപ്പം കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 100% ഉപകാരപ്പെടുന്ന ഇത്തരം വീഡിയോസാണ് സുനീർ മീഡിയ എന്ന ഈ ഒരു ചാനലിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ.